നവജോത് സിംഗ് സിദ്ധു പ്രിയങ്ക ഗാന്ധിയെ കണ്ടു. തൻ്റെ മോശം സമയങ്ങളിലെ പിന്തുണയ്ക്ക് അദ്ദേഹം പ്രിയങ്ക ഗാന്ധിയോട് നന്ദി പറഞ്ഞു. വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ പിന്തുണ നൽകിയതിന് സഹോദരൻ രാഹുൽ ഗാന്ധിക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. സിദ്ധുവിൻ്റെ ഭാര്യ ഡോക്ടർ നവജോത് കൗർ സിദ്ധു അമൃത്സറിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ആഗ്രഹം പരസ്യമായി പ്രകടിപ്പിച്ച സമയത്താണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. നവജോത് സിംഗ് സിദ്ധു കുറച്ചു കാലങ്ങളായി കോൺഗ്രസ് പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും അകലം പാലിച്ചിരിക്കുകയായിരുന്നു. സിദ്ധു കുടുംബം സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ സൂചനയായിട്ടാണ് ഇപ്പോൾ ഇതിനെ കാണുന്നത്. പ്രിയങ്ക ഗാന്ധിയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ച ഒരു സുപ്രധാന നീക്കമാണ് എന്ന് പ്രവർത്തകരിൽ ചർച്ചകൾ ഉയരുകയാണ്. പ്രിയങ്ക ഗാന്ധി സിദ്ധുവിനും കുടുംബത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. എന്നാൽ സിദ്ധുവിൻ്റെ ഭാര്യയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല എങ്കിലും സിദ്ധു കോൺഗ്രസിൽ സജീവ പ്രവർത്തകനാകുന്നതോടെ ഒരു കുതിപ്പ് തന്നെയാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.